السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، الله سبحانه وتعالى نمد مرادك حاصل آكتا إننا إسم إننا كلاس نمك كيرت أدن الشيطان نيغل شرية دعائنا آمين صلى الله عليه وسلم. إننا پرأيام بغن إسم نمد پالرهم پرأيارون ده رفشيطلے كرنجي پوي أدو فاقدي لائي نشريائي كتان انداب چولي എന്താ ചെയ്യുക എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഗൾഫിലേക്ക് ഒരു വിസിറ്റിംഗ് വിസ എടുത്ത് ജോലി അന്വേഷണത്തിന് വന്നതാണ് ബിരുദധാരി. പക്ഷേ ഒത്തു കിട്ടുന്നില്ല ജോലി. അവിടെ വന്ന് പെട്ടുപോയി. അത് ശരിയായാലേ തിരിച്ചു പോകാൻ പറ്റുള്ളൂ. ചിലയാൾ വിചാരിച്ചിട്ടല്ല, എങ്ങനെയോ ഒരാൾ മനസ്സിൽ കൂടി പോയി അയാളെ തന്നെ കിട്ടണം. ആ നിലയ്ക്ക് ഇറങ്ങിയിട്ട് പകുതിയിലായിപ്പോയി, അതൊന്ന് പൂർത്തിയാണ്. അങ്ങനെ ഒട്ടു മിക്ക പ്രശ്നങ്ങളും പകുതിയിലായതൊന്ന് പൂർത്തിയായി കിട്ടാൻ ആഗ്രഹിച്ചുകൊണ്ട് എന്തിനു ചൊല്ലണം, അത് പൂർത്തിയാകാതെ തിരിച്ചു നാട്ടിലേക്ക് ചെന്നാൽ ആളുകൾ അതും ഇതും പറയും. പകുതിയിലായിപ്പോയി, ഏതായാലും ഇറങ്ങി നനഞ്ഞു ഒന്ന് കുളിച്ചിറങ്ങാം എന്ന നിലയ്ക്ക് അത് പൂർത്തിയാകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ചൊല്ലാൻ പറ്റിയ വളരെ ഫലവത്തായ ഒരു ഇസ്മാണ് യാ ഹക്കീമു യാ അല്ലാഹ്. അള്ളാഹുവിന്റെ 47-ാം സിഫത്ത് ജമാലിയാണ്. 78-ാണ് അതിന്റെ അബ്ജദ് കണക്ക്. അതുപോലെ വർദ്ധയായി എന്നാണ് അതിന്റെ കാവൽക്കാരനായ മലക്കിന്റെ പേര്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് കഷ്ടപ്പെടുന്ന എല്ലാവരുടെ കാര്യങ്ങൾ പൂർത്തിയാക്കി തരട്ടെ. നമ്മുടെ മുറാദൊക്കെ അള്ളാഹു ഹാസിലാക്കട്ടെ. നമുക്ക് വേണ്ടുന്നതെല്ലാം നമുക്കും കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കും ദുആവസിയത്ത് ചെയ്തവർക്കും സഹായങ്ങൾ അയക്കുന്നവർക്കും അയച്ചവർക്കും വേണ്ട നേരത്ത് വേണ്ട പോലെ പടച്ചറപ്പ് പൂർത്തിയാക്കി തരട്ടെ. പ്രിയപ്പെട്ടവരെ, ഇതിന്റെ പ്രത്യേകത, ഇത് ഒരു കാര്യം പകുതിയിലായാൽ യാ ഹക്കീമു യാ അല്ലാഹ് യാ ഹക്കീമു യാ അല്ലാഹ് എന്ന് നിയമമായി നിത്യമായി വിടാതെ ചൊല്ലുക, അതിനെ മുറുകെ പിടിക്കുക, അത് ശരിയാകുന്നവരെ ഒരു ലക്ഷം ചൊല്ലി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമം പോലെ ഏതെങ്കിലും ഒരു എണ്ണം മനസ്സിൽ വിചാരിച്ച് അത് ചൊല്ലി തീർക്കാനുള്ള പരിശ്രമം നടത്തുക. ഹക്കീം എന്നതിന്റെ അർത്ഥം തന്ത്രജ്ഞാനിയായ അള്ളാഹു. യുക്തി അനുസരിച്ച് ഓരോന്നും പ്രവർത്തിക്കുന്നവൻ, എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യല്ല, അതിനെ കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ട് അതിനെ സൂത്രധാരണം നടത്തി ചെയ്യുന്ന ഒരാൾക്കാണ് ഹക്കീമ എന്ന് പറയുക. അങ്ങനെ യുക്തി അനുസരിച്ച് നല്ല നിലയ്ക്ക് പ്രവർത്തിക്കുന്ന തന്ത്രജ്ഞാനിയായ വ്യക്തി അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. യാ ഹക്കീമു യാ അല്ലാഹ് എന്നിങ്ങനെ ചൊല്ലിയാൽ കാര്യം പൂർത്തിയാവും. പ്രത്യേകിച്ച് എപ്പോഴും ചൊല്ലാൻ പറ്റിയ ഒരു ഇസ്മാണ്. പ്രത്യേകിച്ച് ഉസ്താദുമാരും മുത്താലിമുകള് അവരൊക്കെ ചൊല്ലുമ്പോൾ അറിവ് വർദ്ധിക്കും, മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ നേടുവാൻ പറ്റും. മറ്റുള്ളവർ നമ്മെ വെറുക്കുകയും മറക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ വീട്ടു ഉമ്മമാരായാലും നാട്ടു വേലയിൽ ചെയ്യുന്ന ആളുകളായാൽ ഏത് വിധത്തിലുള്ള വ്യക്തികൾക്കും ചെയ്യാൻ പറ്റിയ ഒരു ഇസ്മാണ്. അത് ദുഹറിന്റെ ശേഷം ചൊല്ലണമെന്നാണ്. മറ്റുള്ളവരുടെ ഇഷ്ടം നേടാൻ നമ്മൾ പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും പറയുന്നില്ല. അള്ളാഹുവിന്റെ പക്കൽ നിന്ന് ജനങ്ങളുടെ ഇഷ്ടങ്ങൾ നേടുവാൻ, പടപ്പുകൾ അവനെ ഇഷ്ടപ്പെടാൻ ലുഹുർ നിസ്കാരത്തിന്റെ ശേഷം നിത്യമായി ചൊല്ലണമെന്നാണ്. ലുഹുർ നിസ്കാരത്തിന്റെ ശേഷം ഇതിരുന്ന് ഒരു 100 വട്ടോ മറ്റോ ചൊല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും തയ്യാറായാൽ യാ ഹക്കീമു യാ അല്ലാഹ് എന്ന ഇസ്മ നമ്മിലേക്ക് ആളുകളെ വലിച്ചടുപ്പിക്കും. അവർക്ക് നമ്മെ വലിയ കാര്യമായി തീരുകയും നമ്മെ എതിർക്കാനോ നമ്മെ അവഗണിക്കാനോ നമ്മെ കണ്ടാലൊന്ന് ചിരിക്കാതിരിക്കാനോ ആർക്കും സാധിക്കാത്ത അവസ്ഥയിൽ അവനെ അള്ളാഹു ഇഷ്ടക്കാരനാക്കി മാറ്റും. എന്നാൽ അള്ളാഹുവിന്റെ ഉദക്കം കൊണ്ട് ഏത് കാര്യവും സാധിക്കാൻ ഈ ഇസ്മിനെ ഒരു നിയത്താക്കി എത്രയെങ്കിലും വട്ടം ചൊല്ലിയാൽ ഒരു മുറാദ് ഹാസിലാകാൻ അതിനും ഈ ഇസ്മ ഫലവത്താണ്. അള്ളാഹു എല്ലാവരുടെ ആഗ്രഹം പടച്ച റബ്ബിനെ വിളിക്കുക, യാ ഹക്കീമായ അള്ളാഹു യാ ഹക്കീം എന്ന് പറയുമ്പോൾ പൂർത്തിയായി കിട്ടാൻ അള്ളാഹു ഈ വീഡിയോ ഒരു കാരണമാക്കി തരട്ടെ. നിങ്ങളുടെ ദുആയിലും നമ്മുടെ ആഗ്രഹങ്ങൾ പലതുകൊണ്ട് ദുനിയവിയും ഉഖ്രവിയുമായ ആവശ്യങ്ങൾ നമുക്കൊക്കെയുള്ള ആഗ്രഹം പോലെ നല്ല ഒരു ജീവിതം, തഖ്വയിലേക്ക് എത്തണം, ഹജ്ജ് ചെയ്യണം, നല്ല വീട് വേണം, മക്കളൊക്കെ നന്നാവണം, ദീർഘായുസ് കിട്ടണം, എല്ലാവർക്കും ഇജ്ജത്തും ഇസ്ലാമിലും ദുനിയാവിലും ആഖിറത്തിലും സ്വർഗത്തിലും ഒക്കെ ഉന്നത പദവിയും നല്ല ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും എല്ലാം വേണം. എല്ലാറ്റിനുമായി ദുആ ചെയ്യുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണണം, അവിടത്തെയുടെ ആശിഖാവണം, അവിടത്തെ മണ്ണിൽ പോയി അലിയണം. ഇങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുണ്ട് എല്ലാവർക്കും.
നമ്മുടെ ആഗ്രഹങ്ങൾ എന്തെന്ന് ഓരോരുത്തരും പറയേണ്ടതില്ല. മനസ്സിലുള്ള ആഗ്രഹങ്ങളെല്ലാം നമുക്ക് അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ജോലി പ്രദാനം ചെയ്യട്ടെ. കഷ്ടപ്പാടിൽ കഴിയുന്നവർക്ക് അള്ളാഹു തുറസ്സു നൽകട്ടെ. ഭക്ഷണം പോലും കഴിക്കാനില്ലാതെ ആളുകൾക്കിടയിലേറെ ഇറങ്ങാൻ കഴിയാതെ കോടികൾ കടമായവർ വരെയുണ്ട്. അള്ളാഹു ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവർക്കും തുറസ്സു നൽകട്ടെ. എല്ലാവരും ആമീൻ ടൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമ്പോഴാണ് നിങ്ങളും ഈ ചാനലിന്റെ ഒരാളായി മാറുക. എല്ലാവരും പ്രവർത്തനങ്ങളുടെ ആ നിയത്തനുസരിച്ച് റബ്ബ് പ്രതിഫലം നൽകട്ടെ. എല്ലാ ന്യൂനതകളെയും പരിഹരിച്ച് ഹക്കീമായ റബ്ബ് നമ്മെ പരിപൂർണ വ്യക്തിയാക്കി മാറ്റിത്തരട്ടെ. അവന്റെ അടുക്കൽ മക്ബൂലിങ്ങളായ ഔലിയാക്കളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയും പെടുത്തട്ടെ. ഹക്കീം എന്ന പേരിന്റെ ആ വലിയ സാധ്യതയുടെയും അർത്ഥതലത്തിന്റെയും ഒരു വിശദീകരണം ഈ വീഡിയോയിലായിട്ടേയില്ല. ഒന്ന് തൊട്ട് നക്കുക എന്ന പോലുള്ള ഒരു മണത്ത് നോക്കുക പോലുള്ള ചെറിയൊരു വിഷയം മാത്രമാണ് പറഞ്ഞത്. ഇത്രയേ ഉള്ളൂ എന്ന് ധരിക്കരുത്. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയുടെ വിശദീകരണങ്ങൾ അസ്സലീമാ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള ആളുകൾ വിശദീകരിച്ചതിലേക്കൊന്നും ഈ വീഡിയോ മതിയാവില്ല എത്തിപ്പെടാൻ. അതുകൊണ്ട് തൽക്കാലം വിട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.